ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കോട്ടയത്തുള്ളൊരു പ്രാദേശിക വെള്ളച്ചാട്ടം അരുവിക്കുഴിയിലെ കാഴ്ചകളാണ്. അരുവിക്കുഴി എന്ന് പറയുമ്പോൾ നമ്മൾ അതിരപ്പള്ളി സങ്കല്പിക്കുന്ന പോലെ ഒരു വലിയ വെള്ളച്ചാട്ടമല്ല, എങ്കിൽ തന്നെയും നല്ലൊരു ദൃശ്യാനുഭവം നമുക്ക് അവിടെ നിന്ന് കിട്ടും. ഈ അടുത്ത കാലത്താണ് ഇതുപോലെ കൈവരികളും ഈ ഒരു ടൂറിസത്തിൻ്റെ രീതിയിലുള്ള ഒരു സെറ്റപ്പും ഇവിടെ വന്നത്. ഇതിലേക്ക് നമുക്ക് കയറാനായിട്ട് എൻട്രി ഫീസായി 26 രൂപയാണ് ഇവിടെ ചാർജ് ചെയ്യുന്നത്. ഇവിടെ വരേണ്ട സമയമെന്ന് പറഞ്ഞാൽ ശരിക്കും മഴയുള്ള സമയത്താണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ജൂൺ ജൂലൈ മാസങ്ങൾക്ക് ശേഷം ആ സമയത്താണ് ഇവിടെ ശരിക്കും നല്ല രീതിയിൽ വെള്ളച്ചാട്ടങ്ങൾ ഉണ്ടാകുക. ഞാനിപ്പോൾ വന്നത് ഒരു നവംബർ മാസം ആയതുകൊണ്ട് തന്നെ മഴയുടെ അളവ് കുറഞ്ഞതുകൊണ്ട് ഈ രീതിയിലാണ് ഇവിടെ വെള്ളച്ചാട്ടം എനിക്ക് കാണാൻ സാധിച്ചത്. അപ്പോൾ ഏറ്റവും കൂടുതൽ ഇവിടെ വരുമ്പോൾ മഴ സമയത്ത് വരികയാണെങ്കിൽ നല്ല കാഴ്ചകൾ ഇവിടെ നിന്ന് കിട്ടും. അങ്ങ് മുകളിൽ നിന്നേ ഇൻസ്ട്രക്ഷൻ തന്നിരുന്നു, ഇവിടെയെങ്കിലും നമ്മൾ ഇറങ്ങരുത്, ആ പാറയുടെ മുകളിൽ കയറരുതെന്ന്. പക്ഷെ ഒരുപാട് ആൾക്കാർ വെള്ളത്തിൽ ഇറങ്ങി നിൽക്കുന്നതും പാറയിൽ കയറി നിൽക്കുന്നതൊക്കെ കണ്ടു. ഈ ഒരു സിറ്റുവേഷനിൽ അത്രയ്ക്ക് പ്രശ്നമില്ല. പക്ഷെ നല്ല വെള്ളവും നല്ല കുത്തൊഴുക്കുമുള്ള സമയങ്ങളിൽ അങ്ങനെ ഇറങ്ങുന്നത് ചിലപ്പോൾ വലിയ അപകടങ്ങൾ ഉണ്ടാക്കിയേക്കാം. ഈ കാഴ്ച കാണാൻ കോട്ടയത്തു നിന്ന് വരുന്നവർ മണർകാട് എത്തി കൂരോപ്പട വഴി ഈ വാട്ടർഫോൾസിലെത്താം. അതുപോലെ പാമ്പാടിയിൽ നിന്ന് വരുന്നവർക്ക്, ആ സൈഡിൽ നിന്ന് വരുന്നവർക്ക് കൂരോപ്പടയിലെത്തി ഈ പറയുന്ന വാട്ടർഫോൾസിലേക്ക് പോകാം. അതുപോലെ തന്നെ പാലാ സൈഡിൽ നിന്ന് വരുന്നവർക്ക് അയർക്കുന്നം കഴിഞ്ഞ ശേഷം പുറവയ്ക്കൽ കവലയിൽ നിന്ന് അകത്തേക്ക് കൂരോപ്പട കയറി ഇവിടേക്ക് എത്താവുന്നതാണ്.